ഹലോ അസ്സാമു അലൈക്കും വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്ക് സ്കൂളിൽ ടിഫിൻ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈസി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ബ്രെഡ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റത്തെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുക. ഇനി മുട്ട ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ 1/4 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ മുട്ടയും പാലും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ 2 പഴം എടുത്തിട്ടുണ്ട്. 2 ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതായാലും എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഈ പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി അത് തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു ഷേപ്പിലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അതേപോലെ വട്ടത്തിൽ അരിഞ്ഞു കൊടുക്കുക. അങ്ങനെ രണ്ടും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ 2 ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബ്രെഡ് എടുക്കുക. ഞാനിപ്പോൾ ഒരു സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ സൈഡ് വിട്ടുപോകാണ്ട് ശ്രദ്ധിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് ഇങ്ങനെ പതുക്കെ പൊക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ അടുത്തതും ഇതേപോലെ തന്നെ ചെയ്യുക. ഞാനങ്ങ് മൊത്തം 2 സ്ലൈസ് ബ്രെഡ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ സ്ക്വയർ ഷേപ്പിൽ ഇതിൻ്റെ സെൻറ്ററിലായിട്ടും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പതുക്കനെ അതിങ്ങനെ എടുത്ത് മാറ്റാം. ഇനി അടുത്തതായിട്ട് സ്റ്റവിൽ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ ഈ ഒരു ഭാഗം ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു പഴത്തിൻ്റെ പീസുകൾ ഇങ്ങനെ 4 പീസായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വലിയ ബ്രെഡ് ആണെങ്കിൽ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ചെറിയ ബ്രെഡ് കാരണം 4 പീസാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ആ ഒരു മുട്ടയുടെ മിക്സ് അതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ടൈമിൽ തീ വളരെ കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു കട്ട് ചെയ്ത് വെച്ചിരുന്ന അതിൻ്റെ ഒരു സെൻറ്റർ താഴെ പോർഷൻ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ബ്രെഡിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ആ മുട്ടയുടെ മിക്സ് കുറേശ്ശെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ബ്രെഡ് കാരണം പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതിന് കുറച്ച് ടൈം മതിയാകും. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് കുക്കായിട്ടുണ്ട്. അങ്ങനെ മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം അധികം നേരം ഫ്രൈ ആക്കിയിരിക്കരുത്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അടുത്തതും ചെയ്തെടുക്കാം. ആദ്യം 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു ബ്രെഡ് വെച്ച് കൊടുക്കുക. അതിന് സെൻറ്ററിലായിട്ട് പഴം വെച്ച് കൊടുക്കുക. അപ്പോൾ എന്തോരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. പഴം വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫില്ലാക്കി എടുക്കുക. എന്നിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ആ ബ്രെഡിൻ്റെ ആ സെൻറ്റർ ഭാഗം അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ ഒരു മുട്ടയുടെ മിക്സ് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെയൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ കുട്ടികൾക്ക് ടിഫിനായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇത് കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ ആ കാണാനൊരു ഭംഗി ഉണ്ടാകുമ്പോൾ കുട്ടികൾ കഴിക്കാൻ നല്ല ചാൻസാണ്. അപ്പോൾ നേന്ത്രപ്പഴം വെച്ച് കൊടുക്കണമെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആവും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രാവശ്യങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ 2 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ ഒരു ഷേപ്പിൽ ത്രികോണ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. 2ൻ്റെയും അങ്ങനെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു സെയിം മിക്സ് തന്നെയാണ് മുട്ടയും പാലും പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് ഓരോ ബ്രെഡ് ഈ ഒരു മിക്സിയിൽ മുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫ്രൈ പാനിൽ വെച്ച് കൊടുക്കുക. ഫ്രൈ പാനിൽ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു ബ്രെഡ് മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ട് ആ ഫ്രൈ പാനിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ അടുത്ത സ്ലൈസും അതിൽ മുക്കാം. നമ്മൾ ഈ ഒരു ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാതും ഇതേപോലെ തന്നെ മുട്ടയുടെ മിക്സിയിൽ മുക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രെഡ് ടോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ബ്രെഡ് ടോസ്റ്റ് അല്ലേ. എല്ലാവർക്കും ഇഷ്ടമാണ്. ചെറുപ്പം മുതൽ എല്ലാവരും കഴിക്കുന്ന ഒന്നാണ് ബ്രെഡ് ടോസ്റ്റ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രെഡ് തിരിച്ചു മറിച്ച് തന്നെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ബ്രെഡ് ടോസ്റ്റ്. അപ്പോൾ പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ചിലർ മുട്ട മാത്രം വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പാലൊഴിച്ചിട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തയക്കണമെങ്കിൽ കുറച്ച് തേനും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കൊടുത്തയക്കണമെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ കാണാം. ടേക്ക് കെയർ.